ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്യൂബ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് പിസ്സയാണ്. അതും ഓവനിലൊന്നല്ല നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മൾ വീട്ടിലുള്ള ഗ്യാസ് സ്റ്റൗ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ പിസ്സയാണ്. അതിപ്പോൾ നിങ്ങൾക്ക് വെജിറ്റബിൾ പിസ്സ ആണെങ്കിൽ ചിക്കൻ ഒഴിവാക്കിയാൽ മതി, അത്രേ അതിൽ കാര്യം വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ കാണാൻ വളരെ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഒന്നാമത് മൈദയാണ്. 2 കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് പഞ്ചസാരയാണ്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ഏതൊരു ഓയിലും ആകാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണ്. അതൊരു ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ആവശ്യത്തിന് ഉപ്പാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മൾ എടുത്ത സാധനങ്ങളെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ തട്ടിക്കൊടുക്കുക. ആദ്യം തന്നെ മൈദ നമുക്ക് തട്ടിക്കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പഞ്ചസാര 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ ഈസ്റ്റും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ വെച്ച ഓയിലും 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതായത് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കാം. അതിലാരും കുറച്ചുകൂടി ലൂസ് രൂപത്തിലാണ് ആക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെയാണ് ആക്കിയെടുത്തിരിക്കുന്നത്. ചപ്പാത്തിക്ക് കുഴക്കുന്നതിനായിട്ടും കുറച്ചുകൂടി ഒരു ലൂസ് പരുവത്തിലാണ് ആക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പ്ലേറ്റ് ഇതുപോലെ എടുക്കുക. അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഓയിലൊക്കെ പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവ് ഇതിലേക്ക് വെക്കുക. ഇതൊന്ന് പൊങ്ങി വരാനാണ്. അപ്പോൾ അതൊന്ന് ഇതുപോലെ സെറ്റായി വെച്ച ശേഷം ഇതിൻ്റെ ഒരു മൂടി കൂടി വെച്ച് ഇതൊരു 2 മണിക്കൂർ നേരത്തേക്കാണ് ഇതൊന്ന് പൊങ്ങി വരാനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. കുറച്ച് ചൂടുള്ള സ്ഥലത്താണെങ്കിൽ 2 മണിക്കൂർ തന്നെ മതി. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള സോസ് തയ്യാറാക്കാം. അതിനായിട്ട് എടുത്ത വെജിറ്റബിൾസ് പറഞ്ഞത് സവാള, തക്കാളി, ക്യാപ്സിക്കന്, പിന്നെ ഒരു വെളുത്തുള്ളിയുടെ കുറച്ച് 3 ഇല്ലി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു അടപ്പ് നമുക്ക് മൂടി വെച്ച ശേഷം ഇത് സ്റ്റൗവിൽ വെച്ച് ഒരു വിസിൽ അടിക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കത് വെന്തോ എന്ന് നോക്കാം. ഇപ്പോൾ നമ്മളത് വേവാൻ വെച്ചിട്ട് നമ്മളെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മൾ പാർന്ന വെള്ളം കൂടിയും കുറച്ച് പാർന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ അതൊരു സോസ് പരുവാകാൻ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു സോസ് പരുവത്തിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് ആയിട്ടില്ല. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ പാരാം. ആ ഒരു ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ സോസ് അതിലേക്ക് പാർന്നു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായി ഇളകിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ് കൂടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നന്നായി മിക്സ് ചെയ്ത് ഒരു കുറുകി വരണം. നമ്മളിത് ഇപ്പോഴൊക്കെ നമ്മുടെ സ്റ്റൗ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് നന്നായിട്ട് കുറുകി വരാനായിട്ട്. കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു പരുവത്തിലേക്കാണ് ഇത് എത്തിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു കയ്യിൽ കൊണ്ട് ഇത് എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കണം. ഇനി ഇതിൻ്റെ സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഇതൊന്ന് തണുക്കാൻ വെക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ പിസ്സയാണ്. അപ്പോൾ ചിക്കനൊക്കെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മതി. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. നമ്മളൊരു ഫ്രൈങ് പാനിൽ ഓയിൽ വെച്ചിട്ട് അത് ഫ്രൈ ചെയ്യുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇട്ട് കൊടുത്ത് 2 ഭാഗവും നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മുടെ പിസ്സയുടെ മേലേക്ക് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ മാവ് പൊങ്ങാൻ വെച്ചത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കൈ കൊണ്ട് മിക്സ് ചെയ്ത് 1 റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു പരുവത്തിലേക്കാണ് ഇത് എത്തിക്കേണ്ടത്. ഇപ്പോൾ നമ്മളെ സ്റ്റൗ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് നന്നായിട്ട് കുറുകി വരാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ഒരു 2 മണിക്കൂർ നേരത്തേക്കാണ് ഇത് പൊങ്ങി വരാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സോസ് തയ്യാറാക്കാം. അതിനായിട്ട് എടുത്ത വെജിറ്റബിൾസ് പറഞ്ഞത് സവാള, തക്കാളി, ക്യാപ്സിക്കന്, പിന്നെ ഒരു വെളുത്തുള്ളിയുടെ കുറച്ച് 3 ഇല്ലി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊരു
അപ്പോൾ അത് കൈകൊണ്ട് ഇത് അതുപോലെ നന്നായിട്ട് ഒരു റൗണ്ട് ഷേപ്പിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒരു ഫ്രൈങ് പാൻ എടുക്കുക നോൺ സ്റ്റിക്കിൻ്റെ. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മുടെ മാവ് ഇതുപോലെ വെച്ച് എല്ലാ ഭാഗത്തേക്കും ഒരു സർക്കിൾ രൂപത്തിൽ പരത്തിയെടുക്കുക. കൈകൊണ്ട് തന്നെ പ്രസ് ചെയ്താൽ മതി. അതുപോലെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും ഒരു സർക്കിൾ രൂപത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച് നമ്മളെ സോസ് ഇതിലേക്ക് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ സോസ് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മേലെ നമ്മൾ ഇടുന്നത് മൊസല്ല ചീസാണ്. അതൊരു 250 ml പാക്ക് നമ്മൾ വാങ്ങിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലെ ഒരു ലെയർ കൂടിയായി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മുടെ ചിക്കൻ്റെ പീസുകളൊക്കെ ഇതിൻ്റെ മേലൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ക്യാപ്സിക്കൻ ഇങ്ങനെ സർക്കിൾ രൂപത്തിൽ കട്ട് ചെയ്തതൊക്കെ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് മേലെ ഒന്നുകൂടി നമ്മുടെ മൊസല്ല ചീസ് ഒന്നുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതങ്ങനെ കുക്ക് ചെയ്യാൻ നോക്കണ്ടേ. ഇതിന് നമ്മളൊരു അപ്പച്ചട്ടി ഇതുപോലെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതൊരു പ്രീ ഹീറ്റ് ചെയ്ത് 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്കാണ് നമ്മുടെ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് പിസയോട് കൂടി വെക്കുന്നത്. ഡയറക്റ്റ് ഹീറ്റ് വരാതെക്കാനാണ് നമ്മളൊരു അപ്പച്ചട്ടി വെച്ചിരിക്കുന്നത്. ഇനി ഇതൊരു അടപ്പ് കൊണ്ട് നമുക്ക് മൂടി വെക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതൊന്ന് പൊന്തിച്ച് നോക്കുമ്പോൾ ഇതിന് താഴ്ഭാഗമൊക്കെ എന്തായാലും വെന്ത് വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ മേൽഭാഗത്തുള്ള ചീസും ക്യാപ്സിക്കനും കാര്യങ്ങളൊക്കെ ഒന്ന് വെന്ത് വരാനായിട്ട് ഇതിൻ്റെ അടപ്പ് നേരെ ഇതിൻ്റെ മേലേക്ക് തന്നെ ഇടുക. ഇനി നേരത്തെ നമ്മൾ താഴെ വെച്ച ആ ഒരു അപ്പച്ചട്ടി ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. ആ ചൂടിൽ തന്നെ അതൊന്ന് മേലേക്ക് വെന്ത് വരും. സ്റ്റവ് ഒന്നും ഓൺ ചെയ്യേണ്ട. ഇതുപോലെ ഒരു 10 മിനിറ്റ് കൂടിയും വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേൽഭാഗം കൊണ്ടും വെന്ത് വരും. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. താഴ്ഭാഗവും മേൽഭാഗവും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് ടേസ്റ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്ന് നോക്കണം. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം നമുക്ക്. കട്ട് ചെയ്യുമ്പോഴൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇനി ഇത് കഴിച്ച് നോക്കിയാലേ അറിയുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കി ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ അത് നമ്മൾ ആ ഒരു പീസ് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ചീസിൻ്റെ ഒക്കെ ടേസ്റ്റ് വന്നപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ അതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പിസയൊക്കെ ഉണ്ടാക്കി നോക്കി. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൽ കുറച്ച് എക്സ്പെൻസ് വരുന്നത് ആ മൊസല്ല ചീസിന് കാര്യങ്ങൾക്കാണ്. ബാക്കിയൊക്കെ നമുക്ക് നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ആയിരുന്നു. ഇതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പിന്നെ ഇതുപോലത്തെ ഉപകാരപ്പെട്ട വീഡിയോസ് തുടർന്ന് ഈ ചാനൽ ലഭിക്കാനായി ഈ ട്യൂബ് ട്രിക്ക് എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. ഇറ്റ്സ് മീ റിൻഷാദ് സൈനിങ് ഔട്ട് ആൻഡ് വിൽ ബി കമ്മിങ് സൂൺ.